ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على نبينا محمد وعلى آله وأصحابه أجمعين. أما بعد, يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി മുത്തക്കിങ്ങളായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ജനുവരി മാസം 2021 ജനുവരി മാസം 9-ാം തീയതി ശനിയാഴ്ച കാലത്ത് 9 മണിക്ക് നടത്തിയ സംവാദം, ആ സംവാദത്തിനെ കുറിച്ച് പിന്നെ വളരെ വ്യക്തമായ രൂപത്തിൽ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. കാരണം കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അത് അന്ന് പറയാൻ വിട്ടുപോയതും അതുമാത്രമല്ല, അന്നത് പറയുകയാണ് എങ്കിൽ പിന്നെ അതിൻ്റെ വീഡിയോ എന്താകും, അത് നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട് ഞാൻ അത് മാറ്റിവെച്ചതാണ്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് ആ കാര്യം വിശദീകരിക്കുന്നത്. സഹോദരങ്ങളെ, അതായത് അന്ന് നടന്ന സംവാദം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഭാഗത്ത് ഇ എ ജബ്ബാർ മാഷ്, അതോടൊപ്പം തന്നെ ഇപ്പുറം ഈ മറുഭാഗത്ത് എം അക്ബർ സാഹിബ്. എന്താണ് വിഷയം? ഖുർആനിലെ ശാസ്ത്രീയ വശം. ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലുള്ളവർക്ക് അറിയാത്ത ഒരു സംഗതി പിന്നീട് ശാസ്ത്രം കണ്ടുപിടിച്ച് തെളിയിച്ചു എന്നുള്ള ആ ഒരു വിഷയത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ചർച്ച. അപ്പോൾ അത് നമ്മൾ എല്ലാവരും കണ്ടു കേട്ടു, എന്താണ് അവിടെ സംഭവിച്ചതെന്നൊക്കെ അറിഞ്ഞു. ഞാൻ ഒരു വീഡിയോയിൽ കൂടെ അത് പ്രതിപാദിക്കുകയും ചെയ്തല്ലോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സംവാദം നടത്തിയതിന് ശേഷം പല മുസ്ലിയാക്കന്മാരും വന്നിട്ട് പിന്നെ ഇതിനെ, അതായത് ജബ്ബാർ മാഷ് യുക്തിവാദികൾക്ക് വളം വെച്ച് കൊടുക്കുന്ന, അവർക്ക് തല്ലാൻ വേണ്ടി ആയി വടി വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാ സംവിധാനങ്ങളും മുസ്ലിയാക്കന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത്, ഈ മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞ ഈ വിഭാഗം ഉണ്ടല്ലോ, ഞാൻ എല്ലാവരെയും കാടടച്ച് വെടിവെക്കണില്ല, എങ്കിൽ തന്നെയും ഒരു ന്യൂനപക്ഷ മുസ്ലിയാക്കന്മാരെങ്കിലും ഇസ്ലാമിൻ്റെ കടുത്ത ശത്രുക്കൾ തന്നെയാണ്, അതിൽ തർക്കമില്ല. കാരണം ഇവിടെ മുസ്ലിയാക്കന്മാർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന് പറയാനുള്ള കാരണം എന്തറിയോ, ഇവിടെ സംവാദം നടത്തിയ വിഷയത്തിനെ സംബന്ധിച്ച് മുസ്ലിയാക്കന്മാരും അതോടൊപ്പം തന്നെ പിന്നെ മറ്റുള്ളവരും തമ്മിലുള്ള മറ്റു ആ ആശയ വിഷയങ്ങളൊക്കെ തർക്കമുണ്ടല്ലോ. സ്ത്രീ ജമാഅത്ത് പോലെയുള്ള, ജാറ വ്യവസായങ്ങൾ പോലെയുള്ള ഇങ്ങനെ കുറേ വിഷയങ്ങൾ തർക്കമുണ്ടല്ലോ. ആ വിഷയം അതാ പിന്നെ അങ്ങനെ തന്നെ നിൽക്കും. കാരണം ഇവർ ജാറും കെട്ടി പൊക്കുന്നോടത്തോളം കാലമായി അഭിപ്രായ വ്യത്യാസം, അത് പിന്നെ ആ വ്യത്യാസം മാറൂല, അതിങ്ങനെ അവർ കെട്ടിപ്പോക്കും, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഇസ്ലാമിന് ഒരു പൊതുവെ ഒരു ശത്രു, അതായത് യുക്തി പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ ഇസ്ലാമിന് പൊതുവെ ഒരു ശത്രുത ഉണ്ടാകുമ്പോൾ ഒന്നായിട്ട് അതിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ മുസ്ലിയാക്കന്മാർ എന്ത് ചെയ്യുക, ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ട് കൂട്ടുകൂടി അവർക്ക് വേണ്ട വെള്ളവും വളവും വെച്ച് കൊടുത്തുകൊണ്ട് അവരിൽ ഒരാളായിട്ട്, അതായത് യുക്തിവാദികൾ പേരിന് മുസ്ലിയരാണ് എങ്കിലും അല്ലെങ്കിൽ പിന്നെ ഇസ്ലാമിൻ്റെ പക്ഷത്തുള്ള ആളാണ് എങ്കിലും മനസ്സുകൊണ്ടും ആശയം കൊണ്ടും യുക്തിവാദികൾക്ക് കൊട പിടിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹില്ല, നമ്മുടെ അലിയാർ മൗലവി, അലിയാർ മൗലവി, വി എച്ച് അലിയാർ മൗലവി, അദ്ദേഹത്തിൻ്റെ നിലപാട് അത് നിങ്ങളെല്ലാവരും കേട്ടതാണ്, ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് കാണിക്കുന്നു. അദ്ദേഹം നിലപാട് എന്താണ് ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ? കാരണം ഇങ്ങനെ ഖുർആനെ വെല്ലുവിളിച്ചു, ഇസ്ലാമിന് പൊതുവായ ഒരു ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമീപനം എന്താണ് എന്നുള്ള കാര്യം, അത് വളരെ സത്യസന്ധമായിട്ട് സ്വാഗതാർഹമായ കാര്യമാണ്. അലിയാർ മൗലവി പറയട്ടെ, നിങ്ങൾ കേട്ടതാണെങ്കിലും ഞാൻ ഒന്നും കൂടി കാണിക്കുന്നു. ഞങ്ങൾ ചിലപ്പോൾ സംഘടനാ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിരിക്കും കേട്ടോ, ഞങ്ങൾ വ്യത്യാസമുണ്ട്, വ്യത്യാസം വ്യത്യാസം തന്നെയാണ് താനും. പക്ഷേ ഇസ്ലാമിൻ്റെ പൊതുശത്രു ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ അക്കാര്യത്തിൽ ഒരുമിച്ച് തന്നെ നിൽക്കും. അക്കാര്യത്തിൽ ഞങ്ങളെ ഭിന്നിപ്പിക്കുക, ആ സുന്നി ഉസ്താദ്, ഈ മറ്റേ ഉസ്താദ് എന്നൊന്നും പറയാൻ ആരും ശ്രമിക്കണ്ട. ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം ഞങ്ങൾക്ക് തീർക്കാനറിയാം. അത് മുർത്തദിനോട്, ഇസ്ലാമിൻ്റെ ശത്രുവിനോട് അനുരഞ്ജനപ്പെട്ടോണ്ടല്ല എന്ന കാര്യം വളരെ വ്യക്തമായി പ്രതിപാദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അക്ബർ സാഹിബിനെ ഒരിക്കൽ കൂടി വിജയകരമായ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് ലോക മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് പകർന്നു നൽകിയ അക്ബർ സാഹിബിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു. ഇൻഷാ അള്ളാ ഇനിയും നിങ്ങളെ വിടാതെ പുറകെ ഞങ്ങൾ ഉണ്ടാകും.
ഈ നിലപാടാണ് സ്വാഗതാർഹമായ നിലപാട്. കാരണം പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ച് അത് യുക്തിവാദികളും മുർത്തദ്ദുമായ ആൾക്കാര് പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിനെ എതിർക്കുക, ആശയപരമായിട്ട് എന്തു ചെയ്യുക, സംവാദത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലായി എതിർക്കുക എന്ന് പറഞ്ഞത് മറ്റൊരു പിന്നെ അർത്ഥത്തിലല്ല. സംവാദത്തിലൂടെ അതേപോലെ കണ്ഠന മണ്ഡല പരിപാടികളിലൂടെ ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ആശയം എന്താണ്, ഖുർആൻ എന്താണ് ഖുർആൻ പഠിപ്പിച്ചത്, എന്താണ് ഖുർആന്റെ മാനുഷികത, എന്താണ് ഖുർആൻ ശാസ്ത്രീയത എന്നൊക്കെ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ആ രൂപത്തിലെ ചർച്ച ചെയ്യേണ്ടതൊക്കെ പിന്നെ നമ്മുടെ ധാർമ്മികമായ കടമയാണ്. അപ്പോൾ ശത്രുപക്ഷത്ത് അല്ല നിൽക്കേണ്ടത്, പരിശുദ്ധ ഖുർആനിന്റെ കൂടെ ഇസ്ലാമിന്റെ കൂടെ നിൽക്കണം വേണ്ടേ. അലിയർ മൗലവി എന്താ പറഞ്ഞത്, അങ്ങനെ ഇസ്ലാമിന് പൊതുവായ ഒരു ശത്രു വരികയാണെങ്കിൽ അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ഞങ്ങൾ തമ്മിൽ എന്തുണ്ട്, ആശയപരമായിട്ട് സംഘടനാപരമായിട്ടൊക്കെ അയപ്ര വ്യത്യാസം ഉണ്ട്, അത് ഞങ്ങൾ തീർത്തോളാം. പക്ഷെ ഇസ്ലാമിൽ ഇങ്ങനെ പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചുകൊണ്ട് മുർത്തദ്ദും അത് യുക്തിവാദികളും വന്നു കഴിഞ്ഞാൽ, ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഒന്നടക്കം നേരിടും. ന്യായമായ ഒരു സംസാരം, ഇത് സ്വാഗതാർഹമാണ്. പക്ഷെ അലിയർ മൗലവി പറഞ്ഞൊരു വേറൊന്നുണ്ട്, ഈ ആശയ സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് എന്തിന്റെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് അങ്ങനെ തന്നെ എന്ത് ചെയ്യും, അതങ്ങനെ മുന്നോട്ട് പോവും, അത് മുന്നോട്ട് പോവും. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജാറങ്ങനെ പിന്നെ വളരും തോറും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പൊ പിന്നെ അതങ്ങനെ അത് ഇതിനുള്ളിൽ തന്നെ തീരൂല, അതിങ്ങനെ മുന്നോട്ട് പോകും. പക്ഷെ എന്നാലും ഇസ്ലാമിന്റെ ശത്രുക്കളെ വിഷയം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അത് രംഗത്തിറങ്ങും, അല്ലെങ്കിൽ അത് പ്രതികരിക്കും എന്നുള്ള ന്യായമായ മറുപടിയാണ്. എന്നാൽ ഇതിന് ഇതുപോലെയല്ല മറ്റു മുസ്ലിയാക്കന്മാരെ, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മുസ്ലിയാക്കന്മാരെയും കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. ന്യൂനപക്ഷം മുസ്ലിയാക്കന്മാർ വളരെ ന്യൂനപക്ഷം പേരെങ്കിലും എന്തുണ്ട്, യുക്തിവാദികൾക്ക് കുടപിടിക്കുന്ന അല്ലെങ്കിൽ അവരെ ന്യായീകരിച്ച് അവരുടെ ഭാഗത്താണ് ശരി എന്ന് അവര് ന്യായീകരിച്ചുകൊണ്ട് അവരുടെ ഭാഗത്ത് ശരി എന്ന് പറഞ്ഞാൽ പിന്നെ യുക്തിവാദി ജബ്ബാർ മാഷും പിന്നെ ഇത് പറയുന്ന മുസ്ലിയാക്കന്മാരും തമ്മിൽ എന്താ മാറ്റുള്ളത്? അവർ രണ്ടും ഒന്നാണ്. മനസ്സ് അവരെ ആ വേഷത്തിൽ മാത്രമേ മാറ്റുള്ളത്, മാനസികമായിട്ട് യുക്തിവാദികളും മുസ്ലിയാക്കന്മാരും ഒന്നാവുന്ന രൂപത്തിലാണ്. എന്താ കാരണം പറയുന്നറിയോ, നമ്മുടെ അഹ്സനി അഹ്സനി സംവാദ ശേഷം വന്നിട്ട് ഗംഭീരമായ ഒരു മുഖാമുഖ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. എന്തായിരുന്നു വിഷയം, എന്താണ് അക്ബറിന്റെ ഈ സംവാദം, ഇ എ ജബ്ബാർ മാഷും അക്ബർ. അപ്പോ അതിൽ എന്താണ് ആ ഈ അഹ്സനി കണ്ടുപിടിച്ച കാര്യങ്ങള് അക്ബർ ഖുർആന്റെ അർത്ഥം ആശയൊക്കെ മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. എന്തായിരുന്നാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ അഹ്സനി പറയട്ടെ. കടലാകുന്ന ആഴക്കടലാകുന്ന ഈ കടലിന്റെ ആ പുറം ഭാഗം ഉണ്ടല്ലോ നമ്മൾ കാണുന്ന ഭാഗം, അതിലൂടെ അതിനെ കവർ ചെയ്യുന്ന പൊതിയുന്ന തിരമാല വ്യക്താണ്. അതിന് ഇവിടെ എന്താക്കിന്ന് അറിയവല് യഹ്ഷാഹു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അക്ബറാണ് മാറ്റി. യഹ്ഷാഹു എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടുകളെ പൊതിയുന്നു. കാരണം ആഴക്കടലിൽ എന്ന് പറഞ്ഞപ്പോ അക്ബറും ടീമും എവിടെ എത്തിയിട്ടുണ്ട്, ആഴക്കടലിൽ എത്തിയിട്ടുണ്ട്, കടലിന്റെ ആഴിയിലെത്തിയിട്ടുണ്ട്. കടലിന്റെ ആഴിയിലെത്തിയിട്ട് അവിടെ ഇരിക്കുകയാണ്, എന്നിട്ട് ബോധമാണ് യഹ്ഷാഹു ആ ഇരുട്ടുകളെ പൊതിയും. കാരണം അല്ല നേരത്തെ പറഞ്ഞല്ലോ ലുലുമാത്ത്, ആ ലുലുമാത്തുകളെ പൊതിയും. അക്ബർ മൗലവി നിങ്ങൾ അറബി ഗ്രാമർ അത്ര പഠിച്ചിട്ടുണ്ടാവില്ലെങ്കിൽ വല്ല ആളുകളും പഠിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ലമീർ മടക്കുമ്പോ പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകിച്ചു അതിനൊരു ശൈലി രൂപമൊക്കെ ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പ്രകാരമാണ് അതിന്റെ അർത്ഥമെങ്കിൽ എങ്ങനെ പറയണം എന്നറിയാം. ഫീ ബഹരിൻ ലുജ്ജിയിൻ യഗ്ഷാഹ എന്ന് പറയണം. കാരണം നിങ്ങൾ ലമീർ മടക്കിയത് ലുലുമാത്ത് ഇരുട്ടുകൾ എന്നതിലേക്കാണ്. ഇരുട്ടുകൾ എന്നത് ബഹുവചനമാണ്. ബഹുവചനത്തിലേക്ക് ലമീർ മടക്കുമ്പോൾ മടക്കേണ്ട രീതി യഗ്ഷാഹു എന്നല്ല, യഗ്ഷാഹ എന്നാണ് പറയേണ്ടത്. കണ്ടോ, യഗ്ഷാഹു എന്നതിന്റെ അർത്ഥം മാറ്റി, യഗ്ഷാഹു എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടുകളെ പൊതിയുന്നു. കടലിന്റെ ആഴിയിൽ അക്ബർ എത്തിയെന്നാണ് മുമ്പര് പറയുന്നത്. കടലിന്റെ ആഴിയിൽ എന്ത് ചെയ്തു അക്ബർ, കടലിന്റെ ആഴിയിലേക്ക് എത്തി എന്ന് അഹ്സനെ പറയുന്നത്. പക്ഷെ അഹ്സനി വിവരക്കേടിന്റെ ആഴിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. സഹോദരങ്ങളെ, കടല് തിരമാല അല്ലെ, ഇത് കടലിൽ ഉണ്ടാകുന്നതാണ് തിരമാല. തിരമാല കടലിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ഘടകമല്ല, തിരമാല വേറെ കടല് വേറെ. ഈ സാധു അങ്ങനെ ഉദ്ദേശിച്ചത്.
പിന്നെ യക്ഷ, പിന്നെ എന്തായി ലമീർ മടങ്ങി, അങ്ങോട്ട് മടക്കി. ഇവിടെ സംഗതി എന്തറിയോ, ലമീർ തിരിഞ്ഞതോ വളഞ്ഞതോ മടക്കിയതോ ഒന്നുമല്ല വിഷയം. പിന്നെന്താണ്, അക്ബറായി പോയി എന്നുള്ളതാ. അപ്പുറത്ത് അക്ബറായി പോയി എന്നുള്ളതാണ്. കാരണം എന്താണ്, ഈ ലമീർ മടക്കുന്നതിന് ഒരു രൂപവും ശൈലിയും ഒക്കെ ഉണ്ട്. അതേതാ ശൈലി? ഇവരുടെ ആശയപ്രകാരമുള്ള ശൈലി. ഇപ്പൊ വേറെ വല്ല മുസ്ലിയാക്കന്മാരാണ് ഇത് നടത്തിയെങ്കിലോ, ലമീറിന് വല്ല കുഴപ്പമുണ്ടോ? എന്തേലും കുഴപ്പമുണ്ടാവോ? ലമീറെ എങ്ങനെ ഇവർ ലമീർ വെച്ച് കളിക്കാൻ തുടങ്ങി കുറെ കൊല്ലായി. ഇവരിങ്ങനെ ലമീറിന്റെ കാട്ടിക്കൂട്ടലാണ് അള്ളാഹു വല്ല വിളിച്ച് പ്രാർത്ഥിക്കാനും ഇസ്തിഗാസി തെളിവായിട്ടൊക്കെ ലമീറിനെ വളച്ചു പിടിച്ചു കൊണ്ടുവരുമ്പോൾ ലമീർ വെച്ച് അവര് കളി. അതായത് അപ്പൊ ഇവിടെ അക്ബറായി പോയി എന്നുള്ളതാണ് സത്യം. അല്ലാതെ ലമീർ വളഞ്ഞോ തിരിഞ്ഞോ മറിഞ്ഞോ എന്നുള്ള അതൊന്നും നല്ല വിഷയത്. കാരണം വെച്ചാല് ഇവിടെ കടലും തിരമാലയും ഇത് രണ്ടും ഒന്നാ. തിരമാലയില്ലാത്ത കടലോ, അല്ലെങ്കിൽ കടലിൽ നിന്ന് തിരമാല വേറിട്ടൊരു ഘടകമാണോ? അല്ല, കടലിൽ തന്നെയാണ് തിരമാല. അവിടെ തന്നെയാണ് മൂടുന്നത്, അവിടെ തന്നെയാണ് തിരമാലയുടെ മുകളിൽ തിരമാല, അവിടെ തന്നെയാണ് ആഴിയിലെ പിന്നെ തിരമാല, അവിടുത്തെ ഇരുട്ട്, കടലിന്റെ ആഴയിലെ ഇരുട്ട്, അതിന്റെ മുകളിലെ തിരമാല, ഇതൊക്കെ കടലിലുള്ളതാണ്. ഈ സാധു പിന്നെ കടല് വേറെ തിരമാല വേറെ ഈ രൂപത്തിലാക്കി കൂട്ടി മാറ്റിയിട്ട് പിന്നെ അവസാനം ലമീർമ പിടിച്ചു തൂങ്ങിയതാ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങള് അക്ബർ സാഹിബ് പരിശുദ്ധ ഖുർആനും പഠിച്ചു, അതോടൊപ്പം തന്നെ പിന്നെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളും പഠിച്ചു, ഉപനിഷത്തുകൾ, മഹാഭാരതം, രാമായണം, ബൈബിള്, അങ്ങനെ മറ്റു മതസ്ഥരുടെ ഗ്രന്ഥങ്ങൾ മുഴുവൻ അതിലൊതുങ്ങിയില്ല. അതിന് പുറമെ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ, ഒരുപാട് പുസ്തകങ്ങൾ, ഇങ്ങനെയൊക്കെ റെഫർ ചെയ്തിട്ടാണ് അക്ബർ സംവാദം നടത്തുന്നത്. നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്? നിങ്ങൾ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കയ്യിൽ സെബീനിയല്ലേ ഉള്ളത്? ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താണ്? പാളക്കിതാബും പീറക്കിതാബും ഒക്കെ ഉള്ളത് അല്ലേ? ഈ 333, 444, 4444 പോലെയുള്ള മാല കിത്താ മൗല കിത്താബ് അല്ലാതെ മുസ്ലിയാക്കന്മാർ നിങ്ങളുടെ കയ്യിൽ വല്ലതുണ്ടോ? അപ്പൊ അക്ബർ നിങ്ങളും കൂടി അങ്ങനെ തുലനം ചെയ്യണ്ട. അക്ബർ കാര്യ ഗൗരവത്തിൽ വിഷയങ്ങൾ പഠിക്കുകയാണ്. നിങ്ങൾ മൗലി തോന്നുമ്പോൾ അക്ബർ ശാസ്ത്രീയമായ വശങ്ങളും മറ്റു പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തികളുടെ ഗ്രന്ഥങ്ങൾ പഠിച്ച് റെഫർ ചെയ്യുകയാണ്. നിങ്ങൾ പാളക്കിത്താബും കൊണ്ട് നടക്കിയിരുന്നു ആ ഘട്ടത്തില്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഖുർആൻ കിട്ടുകയാണെങ്കിൽ തന്നെ അതന്നെ നിങ്ങൾ വളച്ചൊടിച്ച് പിന്നെ അവതരിപ്പിക്കുന്ന പാർട്ടിയാ. പരിശുദ്ധ ഖുർആൻ തന്നെ നിങ്ങൾ വളച്ചൊടിച്ച് ഇസ്തിഹാസിക്ക് തെളിവുണ്ടാക്കുന്നതാണ്. ആ പാർട്ടിയാണ് ഇപ്പൊ ലമീറും പൊക്കി പിടിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ലമീർ ഒന്നല്ല പ്രിയമുള്ള സഹോദരങ്ങളെ. ഇവിടെ എന്താ വിഷയം? ഇവിടെ അപ്പുറത്ത് അക്ബറായി പോയി, അതാണ് സംഗതി. അപ്പൊ ഈ മുസ്ലിയാക്കന്മാര് ഇസ്ലാമിന്റെ മിത്രങ്ങളോ ശത്രുക്കളോ? ശരിയായ ശത്രുക്കളാണ്. ഇവിടെ യുക്തിവാദികളല്ല ശത്രു. ഇസ്ലാമിന്റെ ശത്രു യുക്തിവാദികളല്ല. കാരണം യുക്തിവാദികൾക്ക് ഈ രൂപത്തിലുള്ള സംവാദങ്ങൾ അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങൾ നിരന്തരമായി നടത്തുമ്പോൾ അവരിൽ എല്ലാവരും വന്നില്ലെങ്കിൽ ആരെയും ഒരാൾ സത്യം പഠിച്ച് മനസ്സിലാക്കി വരുമല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ സംവാദം, ഈ കഴിഞ്ഞ സംവാദത്തില് എത്ര പേര് സത്യം പഠിച്ചു മനസ്സിലാക്കി? ഈ ജബ്ബറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ മനമാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് പറയണ്ട. അപ്പൊ അത് നേട്ടാണ്. അപ്പൊ യുക്തിവാദികളെ സംബന്ധിച്ച് നമുക്ക് അവർക്ക് ഇതേപോലെയുള്ള പ്രോഗ്രാം നടത്തി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ ഇസ്ലാമിന്റെ ഉള്ളിലുള്ള യുക്തിവാദികൾ എന്നാണ് അക്ബറിനെ പറയുകയാണെങ്കിൽ യുക്തിവാദികൾ മുസ്ലിയാക്കന്മാരാ. കാരണം എന്താ? ജബ്ബാറിനെ കൂടെ പിടിക്കുകയാണ്, യുക്തിവാദികൾക്ക് വളമിട്ട് കൊടുക്കുന്ന സ്വഭാവമാണ്. അപ്പൊ ഇസ്ലാമിന്റെ ശത്രു ആരാണ്? നേരത്തെ അലിയാർ മോളി പറഞ്ഞു കേട്ടല്ലോ, സംഗതി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ തർക്കത്തിലുണ്ടാകാം. അത് പിന്നെ പരിശുദ്ധ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് ഒരു പാർട്ടിക്കാർ ജീവിക്കുമ്പോൾ മറ്റൊരു മാലക്കിത്താവും പാളക്കിത്താവും പീറക്കിത്താവും ഒക്കെ ആയിട്ട് ഒരു പാർട്ടിക്കാർ മുന്നോട്ട് പോകുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഒരു പാർട്ടിക്കാർ അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യുന്നു, റബ്ബിനോട് കാര്യങ്ങൾ പറയുന്നു, ബലിയാണെങ്കിലും നേർച്ചയാണെങ്കിലും സത്യമാണെങ്കിലും എന്താണെങ്കിലും വിഷമാണെങ്കിലും പ്രയാസമാണെങ്കിലും ദുരിതമാണെങ്കിലും യാത്രയാണെങ്കിലും ഒക്കെ റബ്ബിനോട് പറയുന്നു. പക്ഷേ ഒരു പാർട്ടിക്കാരെ ജാർത്തി പോയിട്ട് പറയുന്നു, ബദ്രീങ്ങളെ വിളിക്കുന്നു, നബീനെ വിളിക്കുന്നു, അവലിയാക്കന്മാരെ വിളിക്കുന്നു. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അതങ്ങനെ മുന്നിട്ട് പോകും. നിങ്ങൾ ജാറം കിട്ടുന്തോറും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവിടെ നല്ല വിഷയം, പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചത്. ഇത് കണ്ടും കേട്ടും നിൽക്കുന്നവനൊരു സത്യവിശ്വാസിയാണോ? അല്ലെങ്കിൽ പറ, ഇവിടെ എന്താ വേണ്ടത്? എന്നിട്ട് ആ അതിലോ പിന്നെ പല പണ്ഡിതന്മാരും അതോടൊപ്പം വന്ന് പല പണ്ഡിതന്മാരും സ്വാഗതാർഹം, അതുപോലെ അഭിനന്ദനം ഇതൊക്കെ പറഞ്ഞിട്ടും ഈ മുസ്ലിം ഈ അഹ്സൻ ഇപ്പോഴും ലമീർമ പിടിച്ചത് എന്താ പാർട്ടി എന്നറിയോ? ഇസ്തിഹാസയ്ക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ുംഹു പോലെയുള്ള ആയത്തുകൾ നബിദന്തിനെ വളച്ചും തിരിച്ചും കൊണ്ട് ഓതുന്ന പാർട്ടിയാണ്.
ലമീറിനെ യഹ്ഷാഹു എന്നതിന്റെ ലമീർ നേരെ കൊണ്ടുപോയത് ലുലുമാത്തിലാണ്. അവിടെയാണെങ്കിൽ അത് യഹ്ഷാഹാന്നാ പറയേണ്ടത്. അപ്പൊ അള്ളാഹ്ക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവും, ഇങ്ങനെ അള്ള പറയുന്നത് അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അള്ളാഹനെ പാഠം പഠിപ്പിക്കണില്ലേ. ഇത് സംഗതി ലമീർ ഒന്നുമല്ല. സംഗതി എന്താണ്? ഇവിടെ അക്ബറായി പോയി എന്നുള്ളത്. ആ സമയത്ത് മുസ്ലിയാക്കന്മാരാണെങ്കിലോ ലമീർ ക്ലിയർ ആണ്. കാരണം എന്താ, വിജയം അങ്ങനെയാണ്. ഇപ്പൊ അതാ അതല്ലാതെ നിങ്ങൾക്ക് ഏറ്റവും നടത്തമായിരുന്നില്ലേ, നേറ്റൊരു നടത്തമായിരുന്നല്ലോ. ആര് പറഞ്ഞു കൊടുത്താലും ഈ ജബ്ബാർ ഷഹാദത്തിലും ചൊല്ലും. ആര് ആര് പറഞ്ഞു കൊടുത്താലും മതി, ഇന്നാളത് വേണമെന്നില്ല. നിങ്ങൾക്കും ഏറ്റെടുത്ത് പറയാമായിരുന്നല്ലേ. നിങ്ങളെ കയ്യിൽ ഈ പാറ കിതാബൊക്കെ പിന്നെ ഈ പിന്നെ ടീനേജ് സാധനം അല്ലാതെ വേറെ വലുതുണ്ടോ? ഇനിയിപ്പോ നിങ്ങൾ സമ്പാദം പോയ സമ്പാദത്തിന്റെ കോലെന്താ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വലിയ കോയപ്പാപ്പം മുണ്ട് വെച്ച മൂത്രപ്പം മുണ്ട് പൊക്കിന് മൂത്രം വെച്ച കറാമത്തല്ലേ നിങ്ങളെ കയ്യിൽ പറയാനുള്ളൂ. അല്ലെ ശാസ്ത്രീയ വശങ്ങള് പരിശുദ്ധ ആ ഓതിയിട്ട് ഇന്ന പണ്ഡിതന്മാരെ ഇങ്ങനെ പറയാൻ കിടക്കില്ല. വല്ല സാധനം ഉണ്ടോ കയ്യില്? ഇല്ല. നിങ്ങളെ കയ്യിൽ മറ്റേ മാല കിതാബല്ല. അപ്പൊ അക്ബർ ആയിപ്പോയി എന്നുള്ളതാണ്. അത് അതൊരു വ്യക്തിഹത്യ നടത്തല. സത്യത്തിൽ നിങ്ങളെ യുക്തിവാദികൾക്ക് കൊട പിടിക്കുകയാണ്. അതാണ് ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറയാൻ പറ്റാത്തതായിരുന്നു ഈ ഈ കാര്യങ്ങള്. കാരണം നിങ്ങൾ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് യുക്തിവാദികളായിട്ട് നിങ്ങൾ അച്ചാരം മേടിച്ച് നടക്കുന്ന പാർട്ടികളാണ്. കാര്യഗൗരവവും സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കാതെ സാധാരണ ജനങ്ങളിലേക്ക് ഇതേപോലെയുള്ള സന്ദേശങ്ങൾ കൊടുത്താൽ പിന്നെ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ലമീർ അല്ല വിഷയം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സത്യത്തിൽ അലിയർ മോലി പറഞ്ഞ പോലെ നമുക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇങ്ങനെ ഈ കിതാബും കൈപ്പിടിച്ച് കുത്തിബിയത്തോ റാത്തിയും ചെല്ലാൻ പോണ സമയത്ത് അതിങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ ദേവത്തെ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. അത് നിൽക്കണില്ലല്ലോ. അപ്പൊ ഇത് ദിസ് ആ ഒരു വിഷയങ്ങൾ സംഘടനയുടെ ഉള്ളിൽ നിന്ന് ആശയപരമായിട്ട് വ്യത്യാസം അങ്ങനെ തുടരും. പക്ഷെ ഇങ്ങനെ വന്നത് ഇതിപ്പോ വിഷയമല്ല. ഇതിപ്പോ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഇത് നേർച്ച ആനച്ചെണ്ട പി പി പൂരം മാലാമാളി ജാറം കെട്ടിപ്പൊക്കൽ ഈ വക വിഷയത്തെ പറ്റിയല്ല. പരിശുദ്ധ ഖുർആന് വെല്ലുവിളിക്കാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വെല്ലുവിളി അത് മാനസിക പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെയാണ് എന്ത് ചെയ്തത് വെല്ലുവിളിച്ചത്. അത് തെളിയിച്ചു കൊടുക്കേണ്ട ബാധ്യത അക്ബറിന് മാത്രമല്ല അഹ്സനിക്കുണ്ട്. പക്ഷെ നിങ്ങളെ കയ്യിൽ ഒരു സാധനവും ഇല്ല. നിങ്ങളെ കയ്യിൽ ഇപ്പം ഈ ലമീർ അല്ലാതെ വേറെ വല്ല പിന്നെ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ സി എമ്മിന്റെ വല്ല വ്യാജ കറാമത്തല്ലാതെ വേറെ എന്തെങ്കിലും കയ്യില്ലാത്ത കൊണ്ട് നിങ്ങൾ തിന്നൊന്നും കയറി പിടിക്കൂല. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഇങ്ങനെ വല്ല പോലെ പിന്നെ ഇതാ നിങ്ങൾക്കുള്ള പല ആൾക്കാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മുസ്ലിയാക്കന്മാർ തമ്മിലാടി, അതായത് ഇപ്പൊ ഒരു വിഭാഗവും മറുവിഭാഗവുമായിട്ടുള്ളതാണ്. ഒരു ഭാഗത്ത് വേറൊരു മുസ്ലിയാര്, ഒരു ഭാഗത്ത് അഹ്സനി, ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ആ നടക്കട്ടെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഇതൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, സത്യം എപ്പോഴും ജയിക്കും. അതിപ്പോ നിങ്ങൾ സംഭവം നടത്തിയാലും നടത്തിയില്ലെങ്കിലും നിങ്ങൾ ഇതിനെ പൊളിച്ചാലും പൊളിച്ചില്ലെങ്കിലും അള്ളാഹിന്റെ ദീന് അത് നിലനിൽക്കും. അത് നിങ്ങളല്ലെങ്കിൽ പുതിയ തലമുറ വേറെ വരും. അക്ബർ അല്ല എങ്കിൽ നീ ഇപ്പൊ അക്ബർ പോട്ടെ, നീ അടുത്ത വർഷം അടുത്ത കാലഘട്ടത്തിൽ തലമുറയിൽ വേറെ ഒരു യുക്തിവാദി ഒന്ന് പരിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചാൽ വേറൊരാൾ അവിടെ ഉണ്ടാവും. ഇതാണ് അള്ളാന്റെ മതം, അത് തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് അഹ്സനയുടെ രൂപവും അവരുടെ വിശ്വാസം. അപ്പൊ അവരൊക്കെ ഇസ്ലാമിന്റെ ഉള്ളിലുള്ള കഠിനമായ ശത്രുക്കളാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ യുക്തിവാദികളല്ല. അവർക്ക് പ്രബോധം കൊടുത്ത അവര് അവര് അവരെ പൂർണ്ണമായി മാറിയില്ലെങ്കിലും ക്രമേണ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് കഴിവുണ്ട്. നമുക്കത് പറഞ്ഞ് പഠിപ്പിക്കാനുള്ള നമുക്ക് ആൾക്കാരുണ്ടൊക്കെ എല്ലാം പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമുക്കുണ്ട്. അപ്പൊ അതങ്ങനെ നടക്കും. പക്ഷേ ഇസ്ലാമിന്റെ ഒരു വിഷയം വരുമ്പോ ഇങ്ങനെ സമൂഹത്തിലെ ഓരോരുത്തരെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ലമീറും പറഞ്ഞുകൊണ്ട് അഹ്സനിമാര് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ തന്ത്രം എന്താണ്, ഇവരുടെ പിന്നെ ഉദ്ദേശം എന്താണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.